ഹലോ, വെൽക്കം ബാക്ക്. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഞാനിതവിടെ സുഖമായിരിക്കുന്നു. ഇന്നിപ്പം എഗ്ഗ് വെച്ചിട്ട് നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ളൊരു ഡിസേർട്ടാണ് തയ്യാറാക്കുന്നത്. സാധാരണ നമ്മൾ ഇപ്പോൾ എഗ്ഗ് വെച്ച് കേക്കൊക്കെ തയ്യാറാക്കുമല്ലോ, ആ ഒരു മെത്തേഡിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 3 കോഴിമുട്ടയാണ്. അതിൻ്റെ മഞ്ഞയും വെള്ളയും സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളയിലോട്ടാണ് ഡയറക്റ്റ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ചെയ്തെടുക്കുന്ന അധികം ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ എഗ്ഗിൻ്റെ മഞ്ഞയിലേക്കായിരിക്കുമല്ലോ ഓയിലും പിന്നെ അതുപോലെ തന്നെ പാലൊക്കെ ചേർത്ത് കൊടുക്കുക. ഇത് നേരെ തിരിച്ചാണ് ഞാൻ ചെയ്യുന്നത്. എഗ്ഗ് വൈറ്റിലോട്ട് സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ കുറച്ച് പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഒന്ന് മിക്സാക്കിയത് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ മഞ്ഞയിലോട്ട് ഞാനൊരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇതിലോട്ട് ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡറോ ഒന്നും ഈ ഒരു ഡിസേർട്ടിലേക്ക് യൂസ് ചെയ്യുന്നില്ല. ഇനി നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു പാല് സൺഫ്ലവർ ഓയിൽ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്നും കുറച്ച് ഇതിലോട്ട് ചേർത്തിട്ട് നല്ല രീതിക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ എന്തെങ്കിലും സ്പാച്ചിൽ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതിയാവും. ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല രീതിക്ക് തന്നെ മിക്സാക്കി എടുക്കണം. കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല രീതിക്ക് മിക്സാക്കി എടുക്കാം. ഈ ഒരു ഡിസേർട്ട് നമ്മൾ സ്റ്റീം ചെയ്തിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ആ ഒരു എഗ്ഗിൻ്റെ മഞ്ഞ ഉണ്ടായിരുന്നല്ലോ, അതിലോട്ട് ഞാൻ ഡയറക്റ്റ് മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതും അരിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഒരു മിക്സ് മാത്രം വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് കട്ടയൊന്നും ഇല്ലാണ്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ നേരത്തെ നമ്മൾ എഗ് വൈറ്റിൻ്റെ ആ ഒരു മിക്സ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇത് ഒരു ബീറ്റർ വെച്ചിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. സാധാരണ എഗ് വൈറ്റ് മാത്രമാണെങ്കിലാണ് നമുക്ക് നല്ല രീതിയിൽ ഒരു ക്രീമി ടെക്സ്ചറിൽ കിട്ടുക. ഇതിപ്പോൾ ഞാൻ പാലും അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലും ഡയറക്റ്റ് ചേർത്തത് കൊണ്ട് തന്നെ ഒരു ലിക്വിഡ് രൂപത്തിലായിരിക്കും ഈ ഒരു മിക്സ് ഉണ്ടാവുക. അപ്പോൾ എന്നാൽ പോലും ഈ ഒരു എഗ് വൈറ്റിൻ്റെ ആ ഒരു വരാണ്ടല്ലോ, അപ്പോൾ അത് അത്രയും നല്ല രീതിക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരിക്കലും ക്രീമി ടെക്സ്ചർ ആവില്ല, എന്നാൽ പോലും അത്യാവശ്യം ഒരു തിക്നെസ് ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക. അതിലോട്ട് പഞ്ചസാര കുറേശ്ശെ ആയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഒന്നിച്ച് ചേർത്ത് കൊടുക്കേണ്ട, ഇതുപോലെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഈ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾ പഞ്ചസാര പൊടിച്ചതാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് ചേർത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഞാനിവിടെ മുഴുവൻ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിക്ക് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, സ്റ്റീം ചെയ്തിട്ടാണ് തയ്യാറാക്കുന്നത്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടമാവും. എന്താ പറയുക, നമ്മൾ പറയില്ലേ നല്ല അലിഞ്ഞു പോകുന്ന ഡിസേർട്ട് എന്നൊക്കെ പറയുമല്ലോ, അതുപോലെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ വാനില എസൻസോ അല്ലെങ്കിൽ ഏലക്ക പൊടി എന്തെങ്കിലും ചേർക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഫ്ലേവറിന് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ ഈ മഞ്ഞയിലോട്ട് കുറേശ്ശെ ആയിട്ടത് ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി സ്റ്റീം ചെയ്യാനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഒന്ന് നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞാനിതൊരു കേക്ക് ടീനിലോട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലൊരു ബട്ടർ ഷീറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ചെയ്യുന്നത് പോലെ ഒരു സ്റ്റീലിൻ്റെ പാത്രമാണെങ്കിൽ പോലും അതിൽ കുറച്ച് നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം ഡയറക്റ്റ് ഈ ഒരു മിക്സ് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇതിപ്പോൾ എനിക്കിവിടെ ടൈം ആകെ എടുത്തിട്ടുള്ളത് 15 മിനിറ്റാണ്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഡെസേർട്ടാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. സ്കൂൾ വിട്ട് വരുന്ന ടൈമിലൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഡെസേർട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ചൂടാറിയതിന് ശേഷം ഒന്ന് പുറത്തെടുത്ത് കട്ടാക്കി എടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഏതെങ്കിലും കൂട്ടുകാരെൻ്റെ ഈ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് കൂടെ അറിയിക്കുക. എന്നാൽ മാത്രമേ ഇനിയും യൂട്യൂബ് ചാനലായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഡിസേർട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടെ അറിയിക്കണം.
ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.